മുഖ്യമന്ത്രി സ്ഥാനം കുഞ്ഞാലിക്കുട്ടിക്ക് ഉറപ്പിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം ലീഗിന്, കുഞ്ഞാലിക്കുട്ടിക്ക് എന്നാലും ലീഗിന്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഇലക്കാണെങ്കിൽ അദ്ദേഹത്തിന് ആവുള്ളൂ കിട്ടാനുള്ള സാധ്യത. മുഖ്യമന്ത്രി സ്ഥാനം ലീഗിന് കൊടുക്കണം. അവര് തറവാടികളാണ്, തറവാടികൾ. തറവാടിയവരല്ല, അങ്ങനെയാണ് ഇത്ര കാലം പറഞ്ഞിരുന്നത്. ഇപ്പൊ തറവാടികളെന്ന് പറഞ്ഞാൽ അന്തസ്സുള്ളവരാണ്, ആഭിജാത്യമുള്ളവരാണ്, തറവാടികളാണ്. മുസ്ലിം ലീഗുമായിട്ട് RSS സഖ്യമുണ്ടാക്കണം. ഇതാ ആരെയും സ്വപ്ന പദ്ധതി ഒന്നും അല്ല കേട്ടോ, ഏതെങ്കിലും മതേതരവാദികൾ ചിന്തിക്കുന്ന കാര്യമല്ല. വിശ്വസിനെ വിശ്വസിച്ചാൽ മതി. TG മോഹൻദാസ് ഒരാളില്ലേ, മറ്റേ ചാനലിലൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്, സംസാരിക്കുമ്പോൾ ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ ഉണ്ടാവും. മാഷിയാരോട് പറയില്ലേ, നിങ്ങൾ എന്നെ കൊണ്ട് ചില കാര്യങ്ങളൊന്നും പറയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം എന്നായി പറഞ്ഞ ഒരാളുണ്ടല്ലോ, TG മോഹൻദാസ്. അങ്ങനെ ഇതാണ് TG മോഹൻദാസ്. മനസ്സിൽ ഇസ്ലാമോഫോബി എങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹമാണ് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനം ലീഗിന് കൊടുത്തുകൊണ്ട് BJP ഇവിടെ ഭരിക്കണമെന്ന് പറയുന്നത്. തമാശയായിട്ട് തോന്നുന്നുണ്ടായിരിക്കുമല്ലോ, ഇനിപ്പോലെ കാര്യമുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. മുസ്ലിം ലീഗുമായിട്ട് രാഷ്ട്രീയ ചങ്ങാത്തത്തിന് BJP മുൻകൈയെടുക്കണമെന്ന് RSS സൈദ്ധാന്തികനാണ് TG മോഹൻദാസ്. അതായത് അറയ്ക്കൽ BVA കെട്ടാൻ സമ്മതമായി. സമ്മതോ? ആ, പകുതി സമ്മതമായി. ആർക്കാ പകുതി സമ്മതമായി ഇരിക്കുന്നത്? ഇനി അറയ്ക്കൽ BVയുടെ പകുതി സമ്മതം കൂടി കിട്ടിക്കഴിഞ്ഞാൽ കാര്യം കുശാലായി. ഇതാണ് അറയ്ക്കൽ BVA കെട്ടാൻ അരസമ്മതം ഉണ്ടതിൻ്റെ അർത്ഥം. അതാ, അവർ ഈ സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെയുള്ളവർക്ക് ആഗ്രഹം അത്രമാത്രം. ഇതാണിപ്പോൾ സ്ഥിതി. ഇവിടെ BJP മുസ്ലിം ലീഗിനെ കല്യാണം കഴിക്കാൻ, മുസ്ലിം ലീഗിനെ കൂടെ കടത്താൻ RSS തയ്യാറായി, BJP തയ്യാറായി. ഇത് പറഞ്ഞിരിക്കുക, BJP അതിന് മുൻകൈ എടുക്കണം അവരൊപ്പം കൂടി കിടക്കാൻ. അവിഹിത വേഴ്ച. മുന്നണി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മുഖ്യമന്ത്രി സ്ഥാനം ലീഗിന് കൊടുക്കണം. ABC മലയാളം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, ഏതൊരു ഇളിപ്പ്യൻ ചാനലാണ്. അതിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ TG മോഹൻദാസിൻ്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. സി എച്ചിന് ശേഷം ലീഗിൻ്റെ മുഖ്യമന്ത്രിയെ BJP പിന്തുണയ്ക്കും എന്ന് ധൈര്യമായിട്ട് പറയണം. ഇവിടുത്തെ സംഘപരിവാറുകാർ പറയണം. അതാണ് TG മോഹൻദാസിൻ്റെ വലിയൊരു ആവശ്യം. ഇത്രയും കാലം എവിടെയായിരുന്നു ഇത്രയും കാലം? ചില ആൾക്കാർ വന്ന് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, ഇത് എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ചോദിക്കുന്ന പോലെ ഇയാളോട് ചോദിക്കാനുള്ളത് എവിടെയായിരുന്നു ഇത്രയും കാലം? ഇവിടെ കൊണ്ടുപിടിച്ച് തൊട്ടതിനും പിടിച്ചതിനും നാറ്റിച്ചതിനും മുക്കിയനും തൂറിയനും മുള്ളിയനൊക്കെ മുസ്ലിങ്ങളെ കുറ്റം പറയുമ്പോൾ എവിടെയായിരുന്നു നിങ്ങൾ? ഇത്രയും നാളെ എവിടെയായിരുന്നു? മുസ്ലിം ലീഗ് തറവാടികളുടെ പാർട്ടിയാണ്, അതിവിടെ എല്ലാവർക്കും അറിയാം. അവരാരും വഞ്ചിക്കൂല, ചതിക്കൂല. ഇന്നിപ്പോൾ ഇവിടുത്തെ UDF എന്ന് പറഞ്ഞ സംവിധാനം നിലനിൽക്കുന്നതിൻ്റെ അവരുടെ ഒരു ധീരത കൊണ്ടാണ്. മുസ്ലിം ലീഗിലെ തറവാടികളുടെ വാക്കാണ് പറയുന്നത് RSS-കാരനായിട്ടുള്ള TG മോഹൻദാസ്. അവർ വാക്ക് മാറില്ല. മുന്നണി ഒന്നോ രണ്ടോ തവണ മാറിയിട്ടുണ്ടെങ്കിൽ പോലും അതല്ലാതെ ഓർക്കാപ്പുറത്ത് കാല് മാറുക, പുറയിൽ നിന്ന് കുത്തുക, വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്തിരിയുക, ഇതൊന്നും ചെയ്യുന്നവരല്ല ലീഗുകാർ. അദ്ദേഹം ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞിരിക്കുകയാണ്. നമ്മൾക്കെന്തിനാണ് മുസ്ലിങ്ങളായിട്ട് ശത്രുക്കൾ? ലീഗുകാരായിട്ട് നമുക്കെന്തിനാണ് ശത്രുക്കൾ? രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ്. അപ്പം അവരെ കൂട്ടിപ്പിടിച്ചാലാണ് BJP ഇവിടെ കയറാൻ പറ്റുമോ എന്നൊരു തോന്നൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. അവര് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണം, ആഭ്യന്തരമന്ത്രി സ്ഥാനം കൊടുക്കണം, ഭരിക്കുന്നത് നമ്മളായിരിക്കുന്നു എന്ന് സാരം. അപ്പം അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ഇവരായിട്ട് കൂട്ടിച്ചേർന്ന്, നമ്മളുടെ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടിച്ചേർന്ന് RSS മുന്നോട്ട് പോകണമെന്നാണ് ഈ പറയുന്നത്. എത്ര നല്ല മനോഹരമായിട്ടുള്ള എന്ത്, എത്ര നല്ല മനോഹരമായ ഡാഷ് ഡാഷ് സ്വപ്നം! മറക്കുന്ന കാര്യമല്ലേ. രാഷ്ട്രീയത്തിന് സ്ഥിരമായിട്ട് ശത്രുക്കളൊന്നുമില്ല, അത് ശരിയാ. എതിരാളികളെ ഉള്ളൂ, അത് ശരിയാ. ഈ ശത്രുക്കളെയാണ് സുഹൃത്തെ എതിരാളികൾ എന്ന് പറയുന്നത്.
മോദിയെ ചീത്ത പറഞ്ഞ് എത്ര പേരിപ്പോൾ എൻ ഡി എയിലുണ്ടെന്ന് ഓർക്കുക. രാപ്പകല് നരേന്ദ്രമോദി ചീത്ത പറഞ്ഞ് നടന്ന ഒരാളുണ്ട്, ശരിയാണ്, രാംവിലാസ് പസ്വാൻ. അദ്ദേഹം മോദിയുടെ മന്ത്രിസഭയിൽ മന്ത്രിയായില്ലേ, എൻ ഡി എന്ന് പറയാണ്. അപ്പൊ എന്തുകൊണ്ടാ, എന്താ പിന്നെ മുസ്ലിം ലീഗിന് ആർ എസ് എസിൽ വന്നാൽ എന്നാണ് ചോദ്യം. ആർ എസ് എസിൽ വന്ന് ശാഖാ സിസ്റ്റിംഗ് പഠിച്ച് ഇലക്ഷൻ ഞങ്ങളെ കൂടി കൂട്ടം നിന്നിട്ട് ഇവരെ കൂടി ശക്തിയൊന്നുമില്ല. കേരളം പിടിക്കാൻ വേണ്ടി, പൂത്തനെ പിടിക്കാൻ വേണ്ടി മുതലയോടൊപ്പം എന്നെയും കൂട്ടാൻ തവള പറഞ്ഞ പോലെയുണ്ട്. മുസ്ലിം ലീഗിൽ നിന്ന് മുന്നേറാൻ വേണ്ടിയിട്ട് ഇവന്മാരുടെ ആവശ്യമില്ല. ഇവരെ കെട്ടിവെച്ച പണം മാത്രം, കെട്ടിവെച്ച പണം നഷ്ടപ്പെടുന്ന, അതിനുമാത്രം വിധിക്കപ്പെട്ടവരായിട്ടുള്ള ഇവിടുത്തെ സംഘപരിവാറുകാരും ഇവിടുത്തെ ബി ജെ പിക്കാരും എന്തിനാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് ഇവിടെ കൂട്ടുകൂടുന്നത്? എന്നാലും വിളിക്കുകയാണ്, കിട്ടിയാൽ കിട്ടിയാലാന പോയൊരു വാക്ക് അത്രയല്ലേ ഉള്ളൂ. അതാണ് ടി ജി മോഹൻദാസ് കണ്ടത്. ഏതായാലും വിഘടനവാദം പുറത്തെടുക്കലെന്ന് ബി ജെ പി കോമൺ പ്രോഗ്രാം ഉണ്ടാക്കി. അത്രയും തീവ്രമായിട്ടുള്ള ഗ്രൂപ്പുകളുമായി ജനാധിപത്യത്തിന് സമ്മർദ്ദം കൊണ്ട് സഖ്യം ഉണ്ടാക്കാമെങ്കിൽ അത്രയൊന്നും ഇല്ലാത്ത ലീഗുമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ടി ജി മോഹൻദാസ് ചോദിച്ചു. ബാക്കി ആരുമായിട്ട് കൂട്ടാവാം, ആർ എസ് എസുമായിട്ടും സംഘപരിവാറുമായിട്ട് കൂട്ടായി കഴിഞ്ഞാൽ ഒന്ന് തന്നെ, മറ്റേ പ്രാഞ്ചേട്ടൻ പറഞ്ഞല്ലോ, ഊ അതന്നെ, അതിൻ്റെ അവസാനം. അത് നന്നായിട്ട് അറിയാവുന്നവരാണ് ബി ജെ പിക്കാർ, മുസ്ലിമിൻ്റെ ആൾക്കാർ. ഇവിടെ പോപ്പുലർ ഫ്രണ്ട് ഭീഷണിപ്പെടുത്തിയൊക്കെ, എന്ത് പോപ്പുലർ ഫ്രണ്ട്, ആരെ ഭീഷണിപ്പെടുത്താൻ? കശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് ഒക്കെയാണ് പേടിപ്പിച്ചത്. പോപ്പുലർ ഫ്രണ്ടൊക്കെ നിസ്സാരമല്ലേ അവരുടെ മുമ്പിൽ നിന്ന് ടി ജി മോഹൻദാസ് പറഞ്ഞു. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച കാര്യങ്ങളാണല്ലോ പുറത്തു വരുന്നത്. ഇന്നിപ്പം സാമൂഹികമായിട്ട് അത്യുന്നതമായിട്ടുള്ള അവസ്ഥയിലാണ് സംഘപരിവാ മുസ്ലിം ലീഗ് നിൽക്കുന്നത്. സാമ്പത്തിക കാര്യത്തിലും അവർ നമ്പർ വൺ. കേരളത്തിൽ ഇതര സമൂഹങ്ങളെ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലും അത്യുന്നതങ്ങളിൽ അവർ നിൽക്കുന്നത്. മൂന്നാമത് സാംസ്കാരികമായിട്ടുള്ള വിഷയം, ആരേത് രീതിയിലുള്ള കുതുകാലവെട്ടലും പ്രകോപനം ഉണ്ടാക്കലും തടസ്സപ്പെടുത്തലും എന്തായാൽ തന്നെയും അവരുടെ മദ്രസാ പഠനങ്ങളും അവരുടെ കുട്ടികളെ വാർത്തെടുക്കുന്ന രീതിക്കൊന്നും ഒരു കോട്ടവടം ഉണ്ടായിട്ടില്ല. അവരുടെ മേലെ എറിയുന്ന ചെളി അവരുടെ മേലെ തട്ടി തിരിച്ച് എറിയുന്നതിൻ്റെ മേലെ എത്തുമെന്നല്ലാതെ അവരൊരിക്കൽ പോലും, അവരൊരു മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപ്രകാരം അതൊരു ജനാധിപത്യം, ആർക്കും അവരോട് ചെന്ന് ചേരാം. പക്ഷേ അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സംഘടനയാണ്, അതതിൻ്റെ ധാർമ്മിക വശം. അവരെ എല്ലാ രീതിയിലും മുൻപന്തിയിൽ നിൽക്കുന്ന, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന അവരിങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ മുമ്പ് പറഞ്ഞ പോലെ അടക്കം ബിരിയാണി കിട്ടിയവർ എന്ത് സന്തോഷമാണ്, പിന്നെ യാചിക്കാൻ നടക്കണ്ടല്ലോ എന്നും യാചകനാ പറയുന്നത്. അതുപോലെ ഇവിടെ രാഷ്ട്രീയ യാചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പഞ്ചായത്ത് ജയിക്കാനുള്ള ശേഷി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. ഇല്ല, ഇവിടെ തന്നെ കാസർഗോഡ് സ്ഥിതി നമുക്ക് മനസ്സിലായി. ഉണ്ടായ സീറ്റും പോയിട്ട് ഒരു സീറ്റ് കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പം അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു പറ്റുക, എങ്ങനെയൊന്ന് നിലവുറപ്പിക്കുക. അപ്പം കാലിൻ്റെ അടിയിൽ മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെയൊന്ന് നിലവുറപ്പിക്കുക ഒഴുക്കിൽപ്പെടാതെ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് മുസ്ലിം ലീഗ് ജയ്, മുസ്ലിം ലീഗ് ജയ്, മുസ്ലിം ലീഗ് ജയ്ന്ന് ഈ സംഘപരിവാറിന് പരിവാറിന് വിളിച്ചു പറയുന്നത്. അത് നമുക്ക് ഒരുമിച്ച് മത്സരിക്കാം. അധികാരം ഏറ്റവും കൂടുതൽ മറ്റേ മാൻഡേറ്റ് കിട്ടിയത് ഞങ്ങളാണെങ്കിൽ, ഏറ്റവും കൂടുതൽ എം എൽ എമാർ ഞങ്ങളാണെങ്കിൽ, നിങ്ങൾ തന്നെ മുഖ്യമന്ത്രി ടോ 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 ഉറപ്പിച്ചിരിക്കുക. മുസ്ലിങ്ങൾ ഇപ്പം ചാടി വീഴും. ഇപ്പം കാണാം, നാളെ വരുമ്പോഴേക്കും മുസ്ലിങ്ങൾ എല്ലാവരും ചാടി വീഴ്ന്ന് കാണാം. അതെയോ, ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുമോ? ഇയാളാരാ അതങ്ങി കൊടുക്കാൻ, ആരാ ചാടി വീഴാൻ? എന്താ അവർക്ക് ബോധമില്ലാത്തവരോ? ഏതായാലും മുസ്ലിം ലീഗുമായിട്ട് ഞങ്ങൾ സഖ്യം ഉണ്ടാക്കും എന്ന് പറയുന്നത്, സഖ്യം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, അല്ലെ, അതിനൊരു വാക്കിട്ടേ വിളിക്കാൻ പറ്റില്ല, മൗഢ്യം, അത്രയേ ഉള്ളൂ. ഇത്ര നാളും ചവിട്ടിക്കുത്തിയ കുങ്കി, കോങ്ങണ്ണി പോലൊരു കോങ്ങണ്ണുള്ള കുങ്കി, ഉയരം കുറഞ്ഞ കുങ്കി, കറുത്ത് കരിക്കട്ടയായൊരു കുന്തി, ആർക്ക് വേണമെന്ന് ചോദിച്ചാൽ പാലാട്ട് കോമൻ്റെ പോലെയുണ്ട്. പാലാട്ട് കോമനാണോ ആരോമിച്ചവരോ എന്നറിയില്ല, എന്ന് പറഞ്ഞ പോലെ തച്ചോളിയോ തേനൻ, അവസാനം തച്ചോളിയോ തന്നെ അവരുടെ പുറകിൽ ഇവിടെ നടക്കേണ്ടി വന്നു. ആ അവസ്ഥ ഇപ്പോൾ ഇവിടെയുള്ളത്. ഇവരെ ആട്ടിത്തുപ്പിയതല്ലേ ഈ പറഞ്ഞ ടി ജി മോഹൻദാസ് അടക്കമുള്ള ആൾക്കാർ ആട്ടിത്തുപ്പിയതല്ലേ മുസ്ലിങ്ങളെ? എന്തെല്ലാം പറഞ്ഞ് ആഴ്ചയിൽ രണ്ട് അലിഗേഷനുകൾ അവർ കൊണ്ടുവന്നിരുന്നു. അവരൊന്ന് തൂറിയാൽ അവരൊന്ന് മുള്ളിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരുടെ അളവെടുക്കാൻ പോകും. എന്നിട്ട് അതിനെക്കുറിച്ച് ഇവർ ഇവിടെ പറഞ്ഞ് അവഹേളിക്കാൻ ശ്രമിക്കും. എത്ര തരം ജിഹാദുകളാണ് ഇവരെ കൊണ്ടുവന്നത്? ഈ ജിഹാദ് കൊണ്ടുവന്നത് ആരാണ്? പള്ളിയിലച്ഛന്മാർ. ഇവരെന്താ ചെയ്തത്? അതിൻ്റെ അടിയിൽ വലിയ റൈറ്റ് മാർക്കറ്റ് കൊടുക്കും. എന്നിട്ട് എന്ത് സംഭവിച്ചു?
അത് പള്ളിയിൽ മറ്റേ രാജേട്ടൻ പറഞ്ഞ പോലെ സംഭവിച്ചു തന്നെ. ഊ സംഭവിച്ചു. എല്ലാം കഴിഞ്ഞ് തൃക്കാക്കര ചെന്നപ്പോഴാണ് ഊരം മനസ്സിലായത്. കേരളത്തിൽ നിന്ന് അവര് തുടച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ വേണ്ട, കേരളത്തിൽ ആർക്കും വേണ്ട അവർക്ക്. ഇവർക്ക് ഈ മലബാറികൾക്ക് അവിടെ ഡൽഹിയിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അവരെ മുഖം ചുമക്കുന്ന ആൾക്കാരായിട്ട് മാത്രം മാറേണ്ടി വരും ദക്ഷിണേന്ത്യക്കാരുടെ ഈ പ്രത്യേക കേരളക്കാരവിടെ പോയി കഴിഞ്ഞാൽ. അല്ല, അവിടെയും രക്ഷയില്ല, ഇവിടെയും രക്ഷയില്ല, ഇപ്പുറത്തും രക്ഷയില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ പിന്നെ മുസ്ലിങ്ങളുടെ കാല് പിടിക്കുക. എങ്ങനെ ആ രീതിയിൽ നോക്കുകയാണ്. പള്ളിക്കാരെ പള്ളിക്കാരെ യോജിപ്പിച്ച് ആ വഴിക്ക്, അതെ മറ്റേ പള്ളിയിലച്ഛന്മാരെ യോജിപ്പിച്ച് ആ വഴിയിൽ കൂടെ കയറാൻ പറ്റുമെന്ന് നോക്കി, ഉത്തരം പറ്റില്ല എന്നുള്ളതായിരുന്നു. നടക്കില്ല. ഇനിയിപ്പോൾ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ കയറാൻ പറ്റുമെന്ന് നോക്കുകയാണ് ഇവർ. പക്ഷെ അതിപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മുസ്ലിം ലീഗ് ഒരിക്കൽ പോലും ഇവരെ അകലെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ വീടിൻ്റെ അകത്ത് ഓടി ഒളിച്ചിട്ട് വീട്ടിലെ മക്കളോട് പറയും, ഏ അച്ഛൻ അവിടെ ഇല്ലാന്ന് പറയട്ടെ മക്കളെ, അവരിന്ന് അറസ്റ്റാന്ന്. ഇതാണ് സ്ഥിതി. അവരെ കാണാൻ തന്നെ ആൾക്കാർക്ക് അറപ്പും വെറുപ്പുമാണ്. ഇത്ര അറപ്പും വെറുപ്പും വെറുപ്പിക്കൽസും സമ്പാദിച്ചെടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം എല്ലാവരും പറയും, ഏയ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ എവിടെയില്ലെന്ന് പറയും. അതാണ് സ്ഥിതി. അത്രയും അശ്രീകരത്വമാർന്ന പ്രവണത അവർക്കുള്ളത്. ഇപ്പം അവരുമായിട്ട് കൂട്ടുകൂടണമെന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത് ടി ജി മോഹൻദാസ്. എന്തൊരു വിരോധാഭാസം ആലോചിച്ച് നോക്കൂ. ഇനിയിപ്പോൾ ഇവര് ഇനിയിപ്പോൾ ക്രിസംഗികളുടെ കാര്യം എടുത്തു പോയിട്ട് തൃക്കാക്കരക്കാർ മനസ്സാക്കി കൊടുത്തു, അവിടെ നിന്ന് വോട്ട് ചോദിച്ചൊന്നുമില്ല, അവരുമായിട്ട് കോൺഗ്രസ്സിന് തന്നെ അവർക്ക് കൊടുത്തു. എന്തായാലും ഒരു നാണം കെട്ട പരിപാടിയായി ഈ പറച്ചിൽ. ലീഗുമായിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. ലീഗുമായിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല. പക്ഷേ ഒരു ഇത്രയും കാലം പറഞ്ഞ് നടന്നതിന് ഘടകവിരുദ്ധമായിട്ടൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഇവരോടൊപ്പം അന്ന് നിന്നിട്ട് അവഹേളിക്കാനും ചുമലെഴുതാനും പോസ്റ്റ് ഒട്ടിക്കാനും നടന്ന ആൾക്കാർ മുഴുവൻ, അതെയല്ല ഇവന്മാർ ഇത്രയും വഞ്ചകന്മാരാണോ? ഇന്നലെ വരെ അവരെ ശത്രുക്കളായിരുന്നു മുസ്ലിങ്ങൾ, ഇപ്പോൾ അവർ അതേ നമ്മുടെ ശത്രുക്കളല്ല കേട്ടോ. ഇന്ന് മുതൽ ഇന്ന് 5 മണി മുതൽ അവർ നമ്മുടെ മിത്രങ്ങളായിരുന്നു പറഞ്ഞ സമയത്ത് അവരെ കൂട്ടത്തിലുള്ളാക്കാൻ എന്താ ചെയ്യുക? അവർ ഇട്ടെറിഞ്ഞു പോകും. അപ്പം അതിൻ്റെ ഒരു ഫ്ലോ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് ഈ ബി ജെ പിന് മേലോട്ട് കയറില്ല, താഴോട്ട് തന്നെ ഇറങ്ങുള്ളൂ എന്ന് മനസ്സിലായിട്ട് ഇപ്പോഴെ തന്നെ അതെല്ലാം ഉപയോഗിച്ച് പട്ടാരടങ്ങാൻ അങ്ങനെ ഒരുപാട് പേര് ഈ പാർട്ടി വിട്ടു പോകുന്നുണ്ട്. ഇപ്പം ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ അവസാനം പാർട്ടിയുടെ അംഗസംഖ്യ എത്രയോ വട്ട പൂജ്യമായിട്ട് മാറും. നമസ്കാരം.